teachers. Welcome back to our Mummoos world. How are you all? So, ഇന്നത്തെ recipe Veg burger. No, spicy cheese burger. Alpha veg burger is so tasty. But Mustafa, spicy cheese burger is so yummy. Alpha stop. രണ്ടാളും ഫൈറ്റ് ചെയ്യണ്ട. സോ ഇന്ന് നമ്മൾ രണ്ട് ബർഗേഴ്സ് ഉണ്ടാക്കാൻ പോകുകയാണ്. അതിനു മുമ്പായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ഒരു ക്യൂട്ട് ബെൽ ഐക്കൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യണേ. കൂടെ ഓൾ കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
ചെയ്യാം